പാദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തു തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരുരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഭദ്രായ ശ്രീമദ് ഭാഗവതം ജയ്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 27-ാം അധ്യായം ശ്ലോകം 25. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാപോ ബഹ്വനർത്ഥഭൃത് സയേവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാപോ ബഹ്വനർത്ഥഭൃത് സയേവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാപോ ബഹ്വനർത്ഥഭൃത് സയേവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാപോ ബഹ്വനർത്ഥഭൃത് സയേവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഒരാളെ ചൊല്ലിക്കോളൂ. അപ്പൊ ആദ്യത്തെ ലൈനിലുള്ളത് യഥാഹി അപ്രതിബുദ്ധസ്യ. അപ്പൊ അത് ഒരുമിച്ച് വരുമ്പോ യഥാഹി അപ്രതിബുദ്ധസ്യ. അപ്പൊ ഉച്ചാരണം അവിടെ അപ്രതിബുദ്ധസ്യ എന്നാണ്. രണ്ടാമത്തെ ലൈനിലുള്ളത് പ്രതിബുദ്ധസ്യ എന്നുള്ളതാണ് കേട്ടോ. രണ്ടും വ്യത്യാസമായിട്ടുള്ള മീനിങ് ആണ്. അപ്പൊ യഥാഹി അപ്രതിബുദ്ധസ്യ എന്നുള്ളതാണ്. യഥാഹി അപ്രതിബുദ്ധസ്യ. അപ്പൊ ഹ്യ ആ വരുന്നുണ്ട് ഒരുമിച്ച് കൂട്ടി പറയുമ്പോൾ കേട്ടോ. യഥാഹി അപ്രതിബുദ്ധസ്യ പ്രസ്വാപോ ബഹ്വനർത്ഥഭൃത് സയേവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതി. രണ്ടാമത്തെ ലൈന് പ്രതിബുദ്ധസ്യ, മൂന്നാമത്തെ ലൈനിലുള്ളത് അപ്രതിബുദ്ധസ്യ എന്നുള്ളത്. ഓക്കെ.
ഹരേ കൃഷ്ണ തിരിച്ചെടുക്കുന്നു. റിജാജ് മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാഭോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണു പ്രേമനിധി ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാവോ ബഹ്വനർത്ഥകൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനന്തര കൃഷ്ണ ദേവദാസ് മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതി വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാഭോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാഭോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രഭുജി. ചൊല്ലിക്കൊള്ളു. വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാവോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാഭോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാഭോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ശാരദ ശുഭാസന ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. യഥാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാവോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു സിഖ്യ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാവോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാവോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതട്ടി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാവോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാവോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹി അപ്രതിബുദ്ധസ്യ പ്രസ്വാഭോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാഭോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഹരേ കൃഷ്ണ പ്രഭുജി.
हरे कृष्ण माता जी। वत्सला शाह जी माता जी, हरे कृष्ण माता जी, हरे कृष्ण, हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य ह्रस्वापो बह्वनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। ओके, भारती अम्मा माता जी, हरे कृष्ण माता जी, ओ हरे कृष्णा प्रभु जी। हरे कृष्ण, ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्वापो बहुनक्तपुरुष स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्णा। हरे कृष्ण माता जी। डॉक्टर एम विजय कुमारी माता जी, हरे कृष्ण माता जी, हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्वापो बहन्नर्थभृत् स एव प्रतिबुद्धस्य नैवै मोहाय कल्पते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। शारदा जी नंबूदिरी माता जी, हरे कृष्ण माता जी, हरे कृष्ण प्रभु जी। हरे कृष्ण, ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्वापो बहुनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। शोभा प्रदीप माता जी, चलिए। हरे कृष्ण, हरे कृष्णा प्रभु जी। हरे कृष्ण, ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रसापो बह्वनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्णा। हरे कृष्ण। वसंता माता जी, चलिए। हरे कृष्ण, हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। यदा हि अप्रतिबुद्धस्य प्रस्वावो बह्वनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। जयमीला प्रसन्न माता जी, हरे कृष्ण माता जी, हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्वावो बह्वनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु, चलिए। रामेंद्र प्रभु, हरे हरे कृष्ण, कृष्ण। ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्वापो बहुनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्ण प्रभु जी। हरे कृष्ण। ओके प्रभु। शोभा माता जी, चलिए। हरे हरे कृष्ण कृष्ण, प्रभु जी। हरे हरे कृष्ण। कृष्ण, चलिए। ओम नमो भगवते वासुदेवाय। यदा हि अप्रतिबुद्धस्य प्रसादो बहुनक्तभृत् स एव प्रतिबुद्धस्य नैव मोहाय कल्पते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। उमा देवी माता जी, हरे कृष्ण माता जी, हरे कृष्णा प्रभु जी। चलिए। नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्वाभो बहुनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। सावित्री कृपेश्वरी देवदास माता जी, हरे कृष्ण माता जी, चलिए। हरे कृष्ण प्रभु जी। हरे प्रणामं कृष्ण, प्रभु। हरे कृष्ण, ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्तावो बहुनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके, तनुप्रदीप माता जी, चलिए। हरे कृष्ण, हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। यदा प्रतिबुद्धस्य प्रस्वापो ब्रह्मणर्थकृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। इंदुमुखी माता जी, हरे कृष्ण माता जी, चलिए।
हरे कृष्णा हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। हरे कृष्ण चलिए ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्वावो वहनर्थभृत् स एव प्रतिबुद्धस्य न वैव मोहाय कल्पते। हरे कृष्णा। माता जी वत्सला गोपाल माता जी हरे कृष्ण माता जी चलिए हरे कृष्ण चलिए हरे हरे कृष्ण कृष्णा प्रभु जी। हरे कृष्णा। हरे कृष्ण ओम नमो भगवते वासुदेवाय। यदा हि अप्रतिबुद्धस्य ह्रस्वापोह बहुनर्थवृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी ओके गीता भरतन माता जी हरे कृष्ण माता जी चलिए हरे कृष्ण हरे कृष्णा प्रभु जी। चलिए हरे कृष्ण ओम नमो भगवते वासुदेवाय। यदा हि अप्रतिबुद्धस्य प्रस्तावो बहु अनर्थवृद्ध स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी ओके रमणी माता जी चलिए हरे कृष्ण हरे कृष्णा प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्वावो बहुनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्णा। हरे कृष्ण माता जी वत्सला माता जी हरे कृष्ण माता जी चलिए हरे कृष्ण चलिए माता जी കേൾക്കുന്നില്ല മാതാ ജി ഹരേ കൃഷ്ണ हरे कृष्णा। ആ ഇപ്പൊ കേൾക്കാം ചൊല്ലിക്കോളൂ यदा ഹരേ കൃഷ്ണ हरे कृष्ण माता जी ओके अंबुजा देवी माता जी चलिए हरे कृष्ण प्रभु जी। चलिए ओम हरे नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्वावो बहुनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्ण प्रभु। हरे कृष्ण तंगमणि माता जी हरे कृष्ण माता जी चलिए हरे कृष्ण हरे कृष्णा प्रभु जी। चलिए हरे कृष्ण ओम नमो भगवते वासुदेवाय। यदा ह्यप्रतिबुद्धस्य प्रस्वापो बहुनर्थभृत् स एव प्रतिबुद्धस्य न वै मोहाय कल्पते। हरे कृष्णा। माता जी ओके माता जी हरे कृष्ण ഓക്കെ വേറെ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം
യഥാ പോലെ ഹി തീർച്ചയായും അപ്രതിബുദ്ധസ്യ ഉറങ്ങുന്ന ഒരുവന്റെ പ്രസ്വാപഹ സ്വപ്നം ബഹു അനർത്ഥ അനവധി അശുഭകാര്യങ്ങൾ അടങ്ങുന്നു. സ ഏവ ആ പ്രത്യേക സ്വപ്നം പ്രതിബുദ്ധസ്യ ഉണർവിലുള്ള ഒരുവന്റെ ന അല്ല വൈ തീർച്ചയായും മോഹായ ഭ്രമിപ്പിക്കുന്നതിന് കൽപ്പതയെ കഴിവുള്ളതാകും. വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ചെയ്യും. സ്വപ്നാവസ്ഥയിൽ ഒരുവന്റെ അവബോധം മിക്കവാറും മറയ്ക്കപ്പെടുകയും അവൻ ധാരാളം അശുഭകാര്യങ്ങൾ ദർശിക്കുകയും ചെയ്യും. പക്ഷെ അവൻ ഉണരുകയും പൂർണ്ണമായ അവബോധത്തിലാവുകയും ചെയ്യുമ്പോൾ ആ അശുഭകാര്യങ്ങൾക്കൊന്നും അവനെ ഭ്രമിപ്പിക്കുവാൻ കഴിയില്ല. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ചെയ്യും. സ്വപ്നാവസ്ഥയിൽ ഒരുവന്റെ അവബോധം മിക്കവാറും മറക്കപ്പെടുമ്പോൾ അവൻ കുഴപ്പങ്ങൾക്കോ ഉത്കണ്ഠയ്ക്കോ നിദാനമായേക്കാവുന്ന നിരവധി പ്രതികൂല ദൃശ്യങ്ങൾ കണ്ടെന്നു വരാം. പക്ഷെ ഉണരുമ്പോൾ സ്വപ്നത്തിൽ ദർശിച്ചതൊക്കെ ഓർമ്മിച്ചാൽ പോലും അവൻ അസ്വസ്ഥനാകില്ല. അതുപോലെ ആത്മസാക്ഷാത്കാരത്തിന്റെ അവസ്ഥ അഥവാ പരമോന്നതനായ ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ അവസ്ഥ മനസ്സിലാക്കുന്നത് ഒരുവനെ സമ്പൂർണ്ണ സംതൃപ്തനാക്കും. പിന്നീട് സർവ്വകുഴപ്പങ്ങൾക്കും കാരണമാകുന്ന ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന സമ്പ്രദായങ്ങൾക്ക് അവനെ ബാധിക്കാൻ കഴിയില്ല. മലിനീകരിക്കപ്പെട്ട അവബോധത്തിൽ അവൻ സകലതും തന്റെ സ്വന്തം ആസ്വാദനത്തിന് ഉള്ളതായി കാണും. പക്ഷേ പരിശുദ്ധമായ അവബോധത്തിൽ കൃഷ്ണാബോധത്തിൽ സർവ്വതും നിലനിൽക്കുന്നത് പരമോന്നത ഭോക്താവിന് വേണ്ടിയാണെന്ന് അവന് കാണാൻ കഴിയും. സ്വപ്നാവസ്ഥയും ജാഗ്രതാവസ്ഥയും തമ്മിലുള്ള വ്യതിയാനം അതാണ്. കളങ്കിതമായ അവബോധാവസ്ഥയെ സ്വപ്നാവബോധത്തോട് സദൃശ്യപ്പെടുത്തുമ്പോൾ കൃഷ്ണാബോധത്തെ ജീവിതത്തിന്റെ ജാഗ്രതാവസ്ഥയോട് താരതമ്യം ചെയ്യുന്നു. വാസ്തവത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ പരമോന്നതനായ ഭോക്താവ് കൃഷ്ണൻ മാത്രമാകുന്നു. ത്രിലോകങ്ങളുടെയും ഉടമ കൃഷ്ണനാണെന്നും അവിടുന്ന് എല്ലാവരുടെയും മിത്രമാണെന്നും മനസ്സിലാക്കാൻ കഴിവുള്ള ഒരുവനെ സദാ ശാന്തനും സ്വതന്ത്രനുമായിരിക്കുവാൻ കഴിയും. ബദ്ധാത്മാവ് ഈ ജ്ഞാനമില്ലാത്തിടത്തോളം എല്ലാറ്റിന്റെയും ആസ്വാദകനാകാൻ ശ്രമിക്കും. അവൻ പരോപകാര തൽപരനോ മനുഷ്യസ്നേഹിയോ ലോകോപകാരിയോ ഒക്കെ ആകാൻ ശ്രമിക്കുകയും അവന്റെ ആളുകളായ ജീവികൾക്ക് വേണ്ടി ആതുരാലയങ്ങളും പള്ളിക്കൂടങ്ങളും തുറന്നു പ്രവർത്തിപ്പിക്കുകയും അത്തരം ഭൗതിക പ്രവർത്തനങ്ങളാൽ ആർക്കും യഥാർത്ഥ പ്രയോജനം ലഭ്യമാക്കാൻ സാധ്യമല്ലാതിനാൽ അവയെല്ലാം മായയാകുന്നു. ഒരുവൻ വാസ്തവത്തിൽ തന്റെ സഹോദരനായ മനുഷ്യജീവിക്ക് പ്രയോജനം ചെയ്യാൻ കാക്ഷിക്കുന്നുണ്ടെങ്കിൽ അവനിൽ ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണാബോധം ഉണർത്തുകയാണ് വേണ്ടത്. പ്രതിബുദ്ധ അവസ്ഥയാണ് കൃഷ്ണാബോധം. പരിശുദ്ധമായ അവബോധമാണെന്ന് 26ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. ഏവം വിദിത തത്വസ്വാ പ്രകൃതിർമയി മാനസം യുഞ്ജതോ നാപകുരുതാ ആത്മരാമസ്യ കർഹിചിത്. ഏവം വിദിത തത്വസ്യ പ്രകൃതിർമയി മാനസം യുഞ്ജതോ നാപകുരുതാ ആത്മാരാമസ്യ കർഹിചിത്. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുണ്ടെങ്കിൽ ചൊല്ലിക്കോ. ലതാസി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിധി തത്വസ്യ പ്രകൃതിർമയി മാനസം യുജ്ഞതോ ന അപകുരുത ആത്മരാമസ്യ കർഹിചിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഇപ്പൊ വേറെ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. ഏവം അപ്രകാരം വിദിത തത്വസ്യ പരമസത്യത്തെ അറിയുന്ന ഒരുവന് വേണ്ടി പ്രകൃതി ഭൗതിക പ്രകൃതി മൈ എന്നിൽ മാനസം മനസ്സ് യുഞ്ജത ഉറപ്പിക്കുക ന അല്ല അപകുരുതയും
ഉപദ്രവം ചെയ്യാൻ കഴിയും. ആത്മാ ആരാമസ്യ, ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവൻ കർഹിച്ചിത്, ഏതു സമയത്തും. വർത്തനം ഭാവാർത്ഥനേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്കുന്നു. ആത്മാരാമനായ ഒരു വ്യക്തിക്ക് പരമോന്നതന്റെ സത്യം അറിവുള്ളതിനാലും അവന്റെ മനസ്സ് സദാ പരമദിവ്യോത്തമൃഷ്ണനായ ഭഗവാനിൽ മുഴുകിയിരിക്കുന്നതിനാലും അവൻ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതനായാൽ പോലും ഭൗതിക പ്രകൃതിയുടെ സ്വാധീനം അവന് ഉപദ്രവം ഉണ്ടാക്കില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിച്ചു. മൈ മാനസം അഥവാ പരമദിവ്യോത്തമൃഷ്ണനായ ഭഗവാനിൽ സദാ മനസ്സുറപ്പിച്ചിട്ടുള്ള ഒരുവൻ ആത്മാരാമൻ അല്ലെങ്കിൽ വിദിത തത്വാൻ എന്ന് വിളിക്കപ്പെടുമെന്ന് കപില ഭഗവാൻ പറയുന്നു. ആത്മാരാമൻ എന്നാൽ ആത്മാവിൽ ആനന്ദിക്കുന്നവൻ അല്ലെങ്കിൽ ആത്മീയ അന്തരീക്ഷത്തിൽ ആസ്വദിക്കുന്നവൻ എന്ന് സാരം. ഭൗതിക കാഴ്ചപ്പാടിൽ ശരീരം അല്ലെങ്കിൽ മനസ്സ് എന്നാണ് ആത്മാവിന് വേഷം. എന്നാൽ പരമോന്നതനായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സുറപ്പിച്ചിട്ടുള്ള ഒരുവനെ പരാമർശിക്കുമ്പോൾ ആത്മാരാമൻ എന്നാൽ പരമാത്മാവുമായുള്ള ബന്ധത്തിൽ ആധ്യാത്മിക കർമ്മങ്ങളിൽ മനസ്സുറപ്പിച്ചിട്ടുള്ളവൻ എന്നാണ് അർത്ഥം. പരമാത്മാവ് പരമദിവ്യോത്തമ പുരുഷനും വ്യക്തിഗത ആത്മാവ് ജീവസത്യമാകുന്നു. അവർ സേവിക്കുന്നതിലും അനുഗ്രഹിക്കുന്നതിലും അന്യോന്യം വിനിമയത്തിൽ പ്രവർത്തിക്കുമ്പോൾ ജീവസത്ത ആത്മാരാമതലത്തിലാകുന്നു എന്നും പറയപ്പെടുന്നു. സത്യത്തെ യഥാരൂപത്തിൽ അറിയാൻ കഴിയുന്നവന് ആത്മാരാമസ്ഥിതി പ്രാപിക്കുവാൻ സാധിക്കും. സത്യം പരമോന്നത ഭോക്താവായ പരമദിവ്യോത്തമ പുരുഷനും ജീവസത്തകൾ അദ്ദേഹത്തിന്റെ സേവനത്തിനും ആസ്വാദനത്തിനും ഉദ്ദേശിക്കപ്പെട്ടുള്ളവയുമാകുന്നു. ഈ സത്യം അറിയുന്നവനും എല്ലാ സ്രോതസ്സുകളെയും വിഭവങ്ങളെയും ഭഗവത് സേവനത്തിൽ മുഴുകിക്കാൻ ശ്രമിക്കുന്നവനും ഭൗതികമായ സകല പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും ത്രിഗുണങ്ങളുടെ സ്വാധീനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഇക്കാര്യത്തിൽ ഉചിതമായ ഒരു ഉദാഹരണം പറയാനുണ്ട്. ഒരു ഭൗതികവാദി ബൃഹത്തായ ഒരു അമ്പരചുംബിയും ഒരു ഭക്തൻ വിഷ്ണുവിന് വേണ്ടി വലിയൊരു ക്ഷേത്രത്തിന്റെയും നിർമ്മിതികളിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന് വയ്ക്കുക. ഉപരിപ്ലവമായി അമ്പരചുംബിയുടെ നിർമ്മാതാവിനെയും ക്ഷേത്ര നിർമ്മാതാവിനെയും ഒരേ തലത്തിൽ കാണാം. ഇരുവരും തടിയും കല്ലും ഇരുമ്പും മറ്റു നിർമ്മാണ സാമഗ്രികളും ശേഖരിക്കുന്നു. പക്ഷെ അമ്പരചുംബി നിർമ്മിക്കുന്ന വ്യക്തി ഭൗതികവാദിയും വിഷ്ണു ക്ഷേത്രം നിർമ്മിക്കുന്ന വ്യക്തി ആത്മാരാമനുമാകുന്നു. ഭൗതികവാദി അവന്റെ ശരീരവുമായി ബന്ധപ്പെട്ട സംതൃപ്തിക്ക് വേണ്ടി അമ്പരചുംബിയെ നിർമ്മിക്കുമ്പോൾ ഭക്തൻ പരമാത്മാവിന് പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന് സംതൃപ്തിപ്പെടുത്തുവാനുള്ള ശ്രമത്തിൽ ക്ഷേത്രം നിർമ്മിക്കുന്നു. ഇരുവരും ഭൗതികതയോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ് മുഴുകുന്നതെങ്കിൽ പോലും ഭക്തൻ സ്വതന്ത്രനും ഭൗതികവാദി ബദ്ധനുമാകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ? എന്നാൽ ക്ഷേത്രം നിർമ്മിക്കുന്ന ഭക്തൻ അവന്റെ മനസ്സ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ ഉറപ്പിച്ചിരിക്കുമ്പോൾ അമ്പരചുംബി നിർമ്മിക്കുന്ന അഭക്തനായ വ്യക്തി സ്വന്തം ഇന്ദ്രിയാസ്വാദനത്തിലാണ് മനസ്സുറപ്പിച്ചിരിക്കുന്നത്. ഭൗതിക അസ്തിത്വത്തിൽ പോലും എന്ത് കർമ്മം അനുഷ്ഠിക്കുമ്പോഴും അവന്റെ മനസ്സ് പരമദിവ്യോത്തമ പുരുഷന്റെ പാദപങ്കജങ്ങളിൽ ദൃഢമാക്കാൻ കഴിഞ്ഞാൽ അവൻ കുരുക്കിലകപ്പെടുകയോ ബദ്ധനായി ഭവിക്കുകയോ ഇല്ല. ഭക്തിയുത സേവന പ്രവർത്തകൻ പരിപൂർണ കൃഷ്ണാബോധത്തിലല്ല എപ്പോഴും ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ നിന്നോ സ്വതന്ത്രനായിരിക്കും. പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ.
श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदी, हरि हरि बोल, हरे कृष्ण. ഇന്നലത്തെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ നോക്കാനുണ്ടായിരുന്നു അല്ലെ, 2 ശ്ലോകങ്ങൾ നോക്കാനുണ്ട്. അതിൽ 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ആളുന്ന അഗ്നിജാലകൾക്കുള്ളിൽ എന്ന പോലെ സദാ ഭൗതിക പ്രകൃതിയുടെ സ്വാധീന വലയത്തിനുള്ളതാണ് ജീവാത്മാവ്. അഗ്നിക്ക് കാരണമാകുന്ന വിറകഷ്ണങ്ങൾ ആ അഗ്നിയിൽ തന്നെ ദഹിച്ചിരുന്നത് പോലെ ഗൗരവപൂർണമായ ഭക്തിയുടെ സേവനത്താൽ ഈ സ്വാധീനത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുമെന്ന്. അപ്പൊ ആ വിറക് കത്തിക്കുമ്പോൾ ആ അഗ്നി ഉണ്ടാകുന്നു അല്ലെ, ആ അഗ്നി വിറകിനെ തന്നെ നശിപ്പിക്കുന്നു അല്ലെ. അതുപോലെ നമ്മുടെ ഭക്തിയുടെ സേവനത്താൽ ഈ ഭൗതിക ലോകത്തിലുള്ള സകല മാലിന്യങ്ങളെയും സകല പാപഫലങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നേരത്തെ നമ്മൾ നാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നേരത്തെ ഒരു ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞു അല്ലെ, അതിൽ ചിതിന്റെ ചരിതാമത്തിലൊക്കെ പറയുന്നു, ഒരു വലിയൊരു വൈക്കോൽ കൂമ്പാരത്തിന് ഒരു ചെറിയൊരു തീപ്പൊരി തട്ടിയാൽ ആ വൈക്കോൽ കൂമ്പാരം മുഴുവനായിട്ടും കത്തി നശിക്കും അല്ലെ. അതുപോലെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള എല്ലാ പാപങ്ങളെയും ഭഗവാന്റെ തിരുനാമം ചെയ്യുകയും ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിലും അതെല്ലാം നശിച്ചില്ലാതാവും. പിന്നീട് 24-ാം ശ്ലോകത്തിൽ പറയുന്നത് ഭൗതിക പ്രകൃതിക്ക് മേലെ ഉടമസ്ഥത അടിച്ചേൽപ്പിക്കുവാനുള്ള ആഗ്രഹം എന്ന അപരാധം കണ്ടറിഞ്ഞ് ഉപേക്ഷിക്കുന്ന വർഷം ദിവസത്തേക്ക് സ്വതന്ത്രമാകാനും സ്വന്തം മഹത്വത്തിൽ നിൽക്കുവാനും സാധിക്കുമെന്ന് അല്ലെ. യഥാർത്ഥത്തില് എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ് അല്ലെ. അപ്പോ അത് തെറ്റായിട്ട് ധരിച്ചിരിക്കുന്നതുകൊണ്ടാണ് എല്ലാവരും ഈ ഭൗതിക ലോകത്തില് ബദ്ധ ജീവാത്മാക്കളായിട്ട് ഇവിടെ കഴിയുന്നത്. നമ്മളാണ് ആസ്വാദകൻ, നമുക്ക് ഭഗവാനില്ലാതെ സ്വതന്ത്രമായിട്ട് ആസ്വദിക്കണമെന്ന ചിന്തയുള്ളതുകൊണ്ട് അല്ലെ. ജീവസത്തെ ഭൗതിക വിഭവങ്ങളുടെ യഥാർത്ഥ ഭോക്താവല്ലതിനാൽ ഭൗതിക പ്രകൃതികൾ ഉടമസ്ഥ സ്ഥാപിക്കുവാനുള്ള അവന്റെ ശ്രമം ആത്യന്തിക തരത്തിൽ വിഫലമാണ്. ഈ നിഷ്ഫലതയുടെ ഫലമായി സാധാരണ ജീവസത്തെയേക്കാൾ അധികം ശക്തി ആർജിക്കുവാൻ ഇച്ഛിക്കുന്ന അവൻ പരമോന്നത ഭോക്താവിന്റെ അസ്തിത്വം അലിഞ്ഞു ചേരാൻ ജീവിതത്തിൽ അവൻ കൂടുതൽ വിപുലമായ ആസ്വാദനത്തിനുള്ള പദ്ധതികൾ വികസിക്കും അല്ലെ. ഭഗവാനെ ആയിട്ട് ഒന്നായി ചേരാൻ, ഭഗവാനെ പോലെ ആയിത്തീരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരുവൻ യഥാർത്ഥമായി ഭക്തി സേവനത്തിൽ നിരതനായിരിക്കുമ്പോൾ അതാണ് അവന്റെ സ്വതന്ത്രമായ സ്ഥിതി. ഭഗവാന്റെ ശാശ്വതനായ സേവകന്റെ സ്ഥാനം ബുദ്ധി കുറഞ്ഞവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. സേവകൻ എന്ന പദം ഉപയോഗിക്കുന്നതിനാൽ അവർ ആശയക്കുഴപ്പത്തിലായിത്തീരും. ഈ സേവനം ഭൗതിക ലോകത്തിലെ സേവനമല്ലെന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിവില്ല. എന്താണ് സേവനം എന്ന് പറയുന്നത്? ഭഗവാന്റെ ഭക്തിയുടെ സേവനം അല്ലെ. അത് ഒരു സാധാരണ വ്യക്തിക്ക് അതിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. ഭഗവാന്റെ സേവകനായിരിക്കും എന്താണ് ഏറ്റവും മഹത്തായ പദവി. ഒരുവൻ ഇത് മനസ്സിലാക്കുകയും ഭഗവാന്റെ സേവകത്വം എന്ന അവന്റെ നൈസർഗികമായ പ്രകൃതത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്താൽ അവനെ പൂർണ്ണ സ്വതന്ത്രനായി നിലനിൽക്കാം. ഭൗതിക ബന്ധനത്തിൽ ജീവസത്തിയുടെ സ്വാതന്ത്ര്യം നഷ്ടമായിരിക്കുന്നു. ആത്മീയ മേഖലയിൽ അവന് പൂർണ്ണമായ സ്വാതന്ത്ര്യം. അതിനാൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രവർത്തന രീതികളെ ആശ്രയിക്കേണ്ടി വരുന്ന പ്രശ്നമേ ഇല്ല. ഒരു ഭക്തൻ ആ സ്ഥിതി നേടുകയും അതുമൂലം ഭൗതിക ആസ്വാദനത്തിന് ദോഷവശങ്ങൾ കണ്ടറിഞ്ഞ് അവ ഉപേക്ഷിക്കുകയും ചെയ്യും. ഈ ഭൗതിക ലോകത്തില് ഭൗതിക ബന്ധനത്താല് നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നവർ, നമ്മളൊക്കെ വിചാരിക്കുന്നത് നമ്മളൊക്കെ സ്വതന്ത്രമാണ് അല്ലെ. എന്നാൽ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, സത്വരജോ തമോ ഗുണങ്ങളുടെ സ്വാധീനത്തിന് അടിപ്പെട്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് അല്ലെ. അവരുടെ ആ ഗുണങ്ങളുടെ സ്വാധീനത്തിന് വശപ്പെട്ടിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നതാണ്, നമ്മൾ സ്വതന്ത്രരാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ആ ഓരോ ഗുണങ്ങളുടെ സ്വാധീനത്തിന് അടിമപ്പെട്ടിട്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് അല്ലെ. എന്നാൽ ആത്മീയ തലത്തിൽ ഈ ആത്മീയ മേഖലയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് എന്ന് പറയും. എന്താണ്? ഭഗവാന്റെ എല്ലാ സേവനങ്ങളും ചെയ്യാം അല്ലെ. നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ, ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ നോക്കിയാൽ കാണാം അല്ലെ, എന്തൊക്കെ സേവനങ്ങളാണ് ഭക്തന്മാർ ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ അമ്പലം അടിച്ച് വൃത്തിയാക്കും, അവിടെ തുടച്ച് വൃത്തിയാക്കും അല്ലെ. ഭഗവാന് പൂക്കളൊക്കെ ശേഖരിച്ച് നടക്കും, ഭഗവാന് മാലയൊക്കെ ഉണ്ടാക്കും അല്ലെ, ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കും അല്ലെ, ഭഗവാന് ആരതി. അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ സേവനങ്ങളും
ഭഗവാന് വേണ്ടി ചെയ്യാനായിട്ട് ഭഗവാൻ കാരുണ്യം കാണിച്ചിരിക്കും അല്ലെ. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ. നമ്മള് ഗോലോക വൃന്ദാവനത്തിൽ പഠിച്ചു, ആ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞു അല്ലെ. ചിന്താമണി പ്രകരസത്മസു കൽപവൃക്ഷലക്ഷാവൃതേഷു സുരഭീരവിപാലയന്തം ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തം. 10,000-കണക്കിന് ലക്ഷ്മിമാർ ഭഗവാന് സദാ സേവനം ചെയ്യാനായിട്ട്, 10,000-കണക്കിന് ഗോപികമാർ സദാസമയം സേവനം ചെയ്യാനായിട്ട് എപ്പോഴും റെഡി ആയിട്ടുണ്ട് അല്ലെ. എന്നാൽ ആ ഭഗവാൻ നമ്മുടെ സേവനങ്ങളും സ്വീകരിക്കും അല്ലെ. നമ്മൾ നൽകുന്ന പത്രം, പുഷ്പം, ഫലന്തോയം ഭഗവാൻ പറഞ്ഞു അല്ലെ. എന്തെങ്കിലും നമ്മൾ നൽകുന്ന ഒരു പൂവായാലോ അല്ലെങ്കിൽ നമ്മൾ നൽകുന്ന ഒരു ഫലമായാലോ അല്പം ജലമായാലോ അതൊക്കെ ഭഗവാൻ സ്വീകരിക്കും. എന്തുകൊണ്ടാണ്? ഭക്തൻ ഭക്തിയോടും സ്നേഹത്തോടും കൂടി സമർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കുവാനായിട്ട് തയ്യാർ അല്ലെ. ധാരാളം ലീലകൾ നമുക്കറിയാം, നേരിട്ട് സ്വീകരിച്ചതായിട്ട് കാണിക്കുന്ന അല്ലെ. ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ അല്ലെ, ഗുരുവായൂരിലെ ആ കുട്ടി, നെന്മേനിയിലത്തെ നമ്പൂതിരിയുടെ കുട്ടി ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിച്ചപ്പോൾ ഭഗവാൻ നേരിട്ട് വന്നിട്ട് കഴിച്ചു അല്ലെ. ആ കുട്ടി വാരി കൊടുത്തു, ഭഗവാൻ കഴിച്ചു. ആ ലീലകളൊക്കെ നമ്മൾ മുന്നേ ചർച്ച ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പോ ഭഗവാൻ ഇതൊക്കെ സ്വീകരിക്കുവാനായിട്ട് വരും. ഇതെന്താണ്? ഭഗവാന്റെ കാരുണ്യമാണ്. ഭഗവാന് യാതൊരു ആവശ്യമില്ല. ഭഗവാൻ ഇവിടെ വന്നിട്ട് നമ്മൾ നൽകുന്ന അല്ലെ, ചിലപ്പോഴൊക്കെ പലരും കുചേലൻ, സുധാമ ഇതാണ് കൊടുത്തതെന്ന് വെച്ചിട്ട് അവിലൊക്കെയാണ് കൊടുത്തത് അല്ലെ. പലരും പറയും ദാരിദ്ര്യമൊക്കെ മാറും അവല് കൊടുത്താൽ ഭഗവാൻ അല്ലെ. സപ്താഹങ്ങളൊക്കെ നടത്തുമ്പോൾ അവൽ നിവേദ്യം സമർപ്പിച്ചാലേ എല്ലാ ദാരിദ്ര്യമൊക്കെ ഇല്ലാതായി തീരും ഭഗവാനെ സമർപ്പിച്ച. സുധാമ എന്താണ് അവല് കൊടുത്തത് അല്ലെ. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഉണക്ക അവലായാലും എല്ലാം ഭഗവാൻ സ്വീകരിക്കും അല്ലെ. സുധാമക്ക് അത്രയും ദാരിദ്ര്യമായി, സുധാമയ്ക്ക് ഒന്നും കഴിയാത്തത് കൊണ്ടാണ് അടുത്ത വീടുകളിലൊക്കെ പോയിട്ട് നെല്ലൊക്കെ ശേഖരിച്ചിട്ട് അത് കുത്തി അവലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായത് അല്ലെ. അപ്പോ നമുക്കങ്ങനെ അത്രയും ദാരിദ്ര്യമാണെങ്കിൽ നമുക്ക് കൊടുക്കാം അവലൊക്കെ അല്ലെ. അല്ലെങ്കിൽ നമ്മള് എന്താ പറയുക, പ്രഭുപാദര് പറയും, നമ്മൾ എപ്പോഴും ഭഗവാന് ഏറ്റവും നല്ലത് കൊടുക്കണം, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള വസ്തുക്കൾ നൽകണം. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞു തരുന്നത് ഭഗവാന് ചെയ്യുന്ന എല്ലാ സേവനങ്ങളും അല്ലെ നമുക്ക് പരിപൂർണ സംതൃപ്തി നൽകുന്നതാണ് അല്ലെ. നമ്മള് സ്വയം ഇതൊക്കെ ആസ്വദിക്കണമെന്ന് വെച്ചാൽ അതൊരിക്കലും നമുക്ക് പൂർണ്ണമായിട്ടുള്ള സംതൃപ്തി നൽകും അല്ല. എന്നാൽ ഭഗവാനാണ് എല്ലാറ്റിന്റെയും ആസ്വാദകൻ, എല്ലാം ഭഗവാന് സമർപ്പിക്കുന്ന എന്നുള്ളതെന്ന് കരുതി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ആ പരിപൂർണ സംതൃപ്തി നൽകുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രവർത്തന രീതികളെ ആശ്രയിക്കേണ്ടി വരുന്ന പ്രശ്നമേ ഇല്ല. ഒരു ഭക്തൻ ആ സ്ഥിതി നേടുകയും അതുമൂലം ഭൗതികാസ്വാദം ദോഷവശങ്ങൾ കണ്ടറിഞ്ഞ് അവ ഉപേക്ഷിക്കുകയും ചെയ്യും അല്ലെ. ഭക്തിയുടെ സേവനങ്ങളൊക്കെ നടക്കുന്നത് ശുദ്ധ സത്വഗുണത്തിലാണ് അല്ലെ. സത്വരജോ തമോ ഗുണങ്ങൾക്ക് ഉപരിയായിട്ടുള്ള ശുദ്ധ സത്വഗുണത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് അല്ലെ, ഭക്തിയുടെ സേവനം. അതുകൊണ്ട് തന്നെ ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം അവനെ ബാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭൗതികാസ്വാദനത്തിന്റെ എല്ലാ ദോഷവശങ്ങളും മനസ്സിലാക്കുകയും അത് ഉപേക്ഷിക്കുകയും ചെയ്യുമെന്ന് പറയും. ഇപ്പൊ നിർവ്യക്തികവാദികള് ഭഗവാന്റെ ഒപ്പമാവാനായിട്ട് ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ ഭഗവാനായിട്ട് തീരാനായിട്ടും ഒക്കെ ആഗ്രഹിക്കുന്നു അല്ലെ. എന്നാൽ ഭഗവാൻ എന്ന് പറയുന്നത് ഒരേ ഒരാൾ മാത്രമല്ല. പ്രഭുപാദർ പറയുന്നത് ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതി സർവകാരണകാരൻ, എല്ലാ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ, പരിപൂർണ സ്വതന്ത്രൻ അല്ലെ. ഇപ്പോ എല്ലാവരും ഭരിക്കുന്നു, നമ്മള് സമ്പൂർണമായിട്ടും സ്വതന്ത്രരാണ്. എല്ലാം ഒക്കെ ചെറിയ തോതിലുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് ദുരുപയോഗം ചെയ്തത് കൊണ്ടാണ് നമ്മളിവിടെ ബദ്ധജീവാത്മാക്കളായിട്ടും ഉള്ളത് അല്ലെ. ഭഗവാനാണ് പരിപൂർണ സ്വതന്ത്രൻ, ഭഗവാൻ എന്ന് പറയുന്നത് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, കൃഷ്ണൻ മാത്രമേ ഉള്ളൂ എന്ന് പറയും. ആ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുമ്പോൾ മാത്രമേ ജീവസത്തകൾക്ക് യഥാർത്ഥ ആനന്ദം ലഭിക്കുകയുള്ളൂ. മറ്റു വാക്കുകൾ ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയും. ഓക്കെ, 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സ്വപ്നാവസ്ഥയിൽ ഒരുവന്റെ അവബോധം മിക്കവാറും മറക്കപ്പെടുകയും അവൻ ധാരാളം അശുഭകാര്യങ്ങൾ ദർശിക്കുകയും ചെയ്യുന്നു. പക്ഷെ അവൻ ഉണരുകയും പൂർണ്ണമായ അവബോധത്തിലാവുകയും ചെയ്യുമ്പോൾ അശുഭകാര്യങ്ങൾക്കൊന്നും അവനെ പ്രവർത്തിക്കുവാൻ കഴിയില്ല. അപ്പൊ അതുപോലെയാണ് ആ ഒരു ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് കൃഷ്ണാവബോധത്തിലുള്ളത് എന്ന് പ്രഭുപാദരിയുടെ പറയും.
ഒരു ഉറങ്ങുന്ന അവസ്ഥയിലാണ്, നിദ്രയുള്ള അവസ്ഥയാണ് മറ്റുള്ള ചിന്തകൾ കൊണ്ടുണ്ടാവുന്നത് എന്ന് പറയും. അല്ലെ, പലരും സ്വപ്നത്തിൽ പല സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ട് ഭയപ്പെട്ടിട്ടൊക്കെ കാണാം അല്ലെ. പലരും ചിലപ്പോൾ നിലവിളിക്കുകയൊക്കെ ചെയ്യും അല്ലെ, വേർത്ത് നിലവിളിക്കുകയൊക്കെ ചെയ്യും എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള മോശപ്പെട്ട സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ട് അല്ലെ. അതുകൊണ്ടാണ് പലപ്പോഴും എല്ലാവരും മുതിർന്നവരൊക്കെ പറയുന്നത് ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങാൻ പോകുമ്പോഴേ ഭഗവാനോടൊക്കെ പ്രാർത്ഥിച്ച് നല്ല ചിന്തകളോടെ നമ്മൾ ഉറങ്ങാൻ പോകണം അല്ലെ. പലർക്കും പകല് നടന്നിട്ടുള്ള പല കാര്യങ്ങളായിരിക്കും രാത്രിയിലെ സ്വപ്നത്തിലൊക്കെ വരിക അല്ലെ. ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇനി സംഭവിക്കാൻ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഭാവിയിൽ സംഭവിച്ചേക്കും എന്നൊക്കെ കരുതിയിട്ട് പല സ്വപ്നങ്ങളൊക്കെ കാണും അല്ലെ. അതൊക്കെ കണ്ട് ഭയപ്പെടും. അപ്പൊ ഭഗവാനെ ഓർക്കുകയാണെങ്കിൽ അല്ലെ, രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോഴും ഒക്കെ ഭഗവാനെ ഓർക്കുകയും എന്തെങ്കിലും ഭഗവാനെ സംബന്ധിച്ചുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കും അല്ലെ. ശ്രീല പ്രഭുപാദർ പറയും രാത്രിയിൽ ഉറങ്ങുന്നതിന്റെ മുമ്പായിട്ട് ഒരു ഗ്ലാസ് പശുവിന്റെ പാലും കൃഷ്ണ ബുക്കും വായിക്കണമെന്ന്. ശ്രീകൃഷ്ണൻ പരമദിവ്യത്വം കൃഷ്ണൻ എന്നുള്ള ആ ഗ്രന്ഥം, അതിലെന്താണ് ഭഗവാന്റെ ഓരോ ലീലകളെ കുറിച്ചിട്ടുള്ള വിശദീകരണങ്ങൾ പ്രഭുപാദർ നൽകിയിരിക്കുന്നത് അല്ലെ. ഭാഗവതം എഴുതാൻ ദശമസ്കന്ധമൊക്കെ എഴുതിയിട്ട് അത് തീരുന്നതിന്റെ മുന്നേ അത് തീർക്കാനായിട്ട് കുറെ സമയം വേണമല്ലോ എന്ന് കരുതിയിട്ട് പ്രഭുപാദർ എഴുതിയിട്ടുള്ളതാണ് ഭഗവാന്റെ ലീലകൾ ആരും അറിയാതെ പോകരുത് എന്ന് കരുതിയിട്ട് ശ്രീകൃഷ്ണൻ പരമദിവ്യത്വം കൃഷ്ണൻ എന്നുള്ള ആ കൃഷ്ണാവുക്ക് എഴുതിയിട്ടുള്ളത്. എന്താണ് ഭഗവാൻ പറയുന്നത് അല്ലെ, ജന്മകർമ്മജമേ ദിവ്യം ഏവം തത്വാദേഹം പുനർജന്മനേതിമാവിധി. പ്രഭുപാദർ കാരുണ്യം കാണിച്ചു. ദശമസ്കന്ധം നമുക്ക് പഠിക്കണമെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണം അല്ലെ. നവമസ്കന്ധം 9 സ്കന്ധങ്ങൾ പഠിച്ചാലേ ദശമസ്കന്ധത്തിലേക്ക് പോകാനായിട്ട് പാടുള്ളൂ എന്നാണ് ശാസ്ത്രപ്രകാരം അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ 3ാമത്തെ സ്കന്ധമായാലും 2 വർഷമായി അല്ലെ തുടങ്ങിയിട്ട്. ദശമസ്കന്ധം ആണെങ്കിൽ ഇനിയും കുറച്ച് വർഷങ്ങൾ കഴിയും അല്ലെ. ആരൊക്കെ ഉണ്ടാവും എന്നൊന്നും അറിയില്ല അല്ലെ. പ്രഭുപാദർ അതുകൊണ്ട് പ്രത്യേക കാരുണ്യം കാണിക്കുന്നു. പ്രഭുപാദരെ ആ ദശമസ്കന്ധയിലെ ഭഗവാന്റെ ലീലകൾ അല്ലെ, അത് കൃഷ്ണ എന്ന ബുക്കില് അവതരിപ്പിച്ചു. എല്ലാ ഭക്തന്മാർക്കും വായിക്കാനും അത് പ്രകാരം ഭഗവാന്റെ ലീലകളെ കുറിച്ച് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് ഓർത്തുകൊണ്ട് അവർക്ക് സന്തോഷിക്കുവാനും അതുപോലെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും ഒക്കെ ആയിട്ട് അല്ലെ. കൃഷ്ണ ബുക്കിൽ നമുക്കറിയാം 90ഓളം അങ്ങനെ ലീലകളെ കുറിച്ചിട്ട് പ്രഭുപാദർ വിശദീകരിക്കുന്നത്. ഓരോ ലീലകളും ഭഗവാന്റെ വൃന്ദാവനത്തിൽ നടന്നിട്ടുള്ള ഓരോ ലീലകളെ കുറിച്ചിട്ട്, ഓരോ അസുരന്മാരെ വധിച്ചിട്ടുള്ള മറ്റുള്ള ഓരോ ലീലകൾ ചെയ്തതിനെ കുറിച്ച് അതിപ്പോ ക്ലാസ്സിലൊക്കെ വായിക്കുന്നുണ്ട് അല്ലെ. ഏവം പരമ്പര പ്രാപ്തം ആ ക്ലാസ്സിലൊക്കെ കൃഷ്ണ ബുക്കൊക്കെ വായിക്കുന്നുണ്ട് ഓരോ ലീലകളെ കുറിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഭഗവാനെ കുറിച്ചിട്ട് ഓർത്തുകൊണ്ട് നമ്മൾ ഉറങ്ങാനൊക്കെ പോവുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള ഭയപ്പെടുന്ന സ്വപ്നങ്ങളും മറ്റൊന്നും കാണേണ്ടി വരില്ല അല്ലെ. അപ്പോ അങ്ങനെ സ്വപ്നത്തിൽ കണ്ടതൊന്നും പിന്നീട് ഉണർന്നു കഴിഞ്ഞാൽ അതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് ബോധ്യമാവുകയും ചെയ്യും അല്ലെ. ഇവിടെ പറയുന്നു സ്വപ്നാവസ്ഥയിൽ ഒരുവന്റെ അവബോധം മിക്കവാറും മറക്കപ്പെടുമ്പോൾ അവൻ കുഴപ്പങ്ങൾക്ക് ഉത്കണ്ഠയ്ക്കോ നിദാനമായേക്കാവുന്ന നിരവധി പ്രതികൂല ദൃശ്യങ്ങൾ കണ്ടെന്ന് വരാം. പക്ഷെ ഉണരുമ്പോൾ സ്വപ്നത്തിൽ ദർശിച്ചൊക്കെ ഓർമ്മിച്ചാൽ പോലും അവൻ അസ്വസ്ഥനാകില്ല. അതുപോലെ ആത്മസാക്ഷാത്കാരത്തിന്റെ അവസ്ഥ അഥവാ ആ പരമോന്നതനായ ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ അവസ്ഥ മനസ്സിലാക്കുന്നത് ഒരുവനെ സമ്പൂർണ്ണ സ്വതന്ത്രമാക്കും. പിന്നീട് സർവ്വ കുഴപ്പങ്ങൾക്കും കാരണമായ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന സമ്പ്രദായങ്ങൾക്ക് അവനെ ബാധിക്കാൻ കഴിയില്ല. മലിനീകരിക്കപ്പെട്ട അവബോധത്തിൽ അവൻ സകലതും തന്റെ ആസ്വാദനത്തിനുള്ളതായി കാണും. പക്ഷെ പരിശുദ്ധമായ അവബോധത്തിൽ, കൃഷ്ണാബോധത്തിൽ സർവ്വതും നിലനിൽക്കുന്ന പരമോന്നതനായ ഭോക്താവിന് വേണ്ടിയാണെന്ന് അവന് കാണാൻ കഴിയുമെന്ന്. അപ്പോ നിദ്രാവസ്ഥയിൽ ഉള്ളത് കൊണ്ടാണ് മറ്റുള്ളവർക്ക് ഞാനാണ് ആസ്വാദകൻ എന്ന് കരുതിയിട്ട് എല്ലാം എന്റേതാണ്, ഞാനാണ് അല്ലെ, ഞാനെന്നും എന്റേത് എന്നുള്ള വിചാരം ഉണ്ടാകുന്നത്. എല്ലാം ആസ്വദിക്കേണ്ടത് ഞാനാണെന്നും തെറ്റായി ധരിച്ചിരിക്കുന്നു അല്ലെ. എന്നാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ കൃഷ്ണാബോധത്തില് ഉള്ള ഒരു വ്യക്തിക്ക് അറിയാം എല്ലാറ്റിന്റെയും ആസ്വാദകൻ, പരമാസ്വാദകൻ, പരമഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാനാണെന്നുള്ള കാര്യം. അല്ലെ, ഭഗവത്ഗീതയിൽ തന്നെ പറയുന്ന അതിനെ കുറിച്ച് പ്രഭുപാദരോട് പറഞ്ഞു, ഭോക്താവ് കൃഷ്ണൻ മാത്രമാണ്, ത്രിലോകങ്ങളുടെയും ഉടമ കൃഷ്ണനാണെന്നും അവിടുന്ന് എല്ലാവരുടെയും മിത്രമാണെന്നും മനസ്സിലാക്കാൻ കഴിയും. കൃഷ്ണൻ മാത്രമാണ്, ത്രിലോകങ്ങളുടെയും ഉടമ കൃഷ്ണനാണെന്നും അവിടുന്ന് എല്ലാവരുടെയും മിത്രമാണെന്നും മനസ്സിലാക്കാൻ കഴിവുള്ള ഒരുവന് സദാ ശാന്തനും സ്വതന്ത്രമായിരിക്കാൻ കഴിയും അല്ലെ. ഭക്താരാം മെറ്റന്തവസം സർവ്വലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം നാത്വാമാം ശാന്തി പച്ചരിയാണ് അല്ലെ. പ്രഭുപാദര് നൽകുന്ന, ലോകത്തിന് നൽകുന്ന ശാന്തി മന്ത്രമാണ് ഇതെന്ന് പ്രഭുപാദര് അതിന്റെ ഭാവത്ത് പറഞ്ഞിരിക്കുന്നു അല്ലെ. ലോകത്തിലെ എല്ലാ യുദ്ധങ്ങളും മറ്റുള്ള കുഴപ്പങ്ങൾക്കൊക്കെ കാരണം എന്താണ്? ഞാനെന്നും എന്റേതും എന്നുള്ള എന്റെ രാജ്യം,
എന്റെ സ്വത്ത്, എന്റെ വീട്, അല്ലെ? നമുക്കറിയാം ഇവിടെയൊക്കെ എല്ലാ കോടതികളിലും എല്ലാം ധാരാളം കേസുകൾ നടക്കുന്നുണ്ട്, അല്ലെ? എല്ലാം എന്തുകൊണ്ടാണ്? എന്റേത്, എന്റെ സ്വത്ത് അവൻ കയ്യേറി, എന്റെ വീട് കയ്യേറി, എന്റെ ധനം അപകരിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കുറെ കേസ്, അല്ലെ? എന്നാൽ പറഞ്ഞു ഇതൊക്കെ ഭഗവാന്റേതാണ്. ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭിതകാംക്ഷയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇതൊക്കെ അനുഭവിക്കുവാനായിട്ട് ഭഗവാൻ നൽകിയില്ല. യഥാർത്ഥ ഉടമ ഭഗവാനാണ്. അല്ലെ? അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ലോകങ്ങൾ തമ്മിലോ യുദ്ധങ്ങളൊന്നും ഉണ്ടാവില്ല, അല്ലെ? സമാധാനം ചർച്ചകളൊന്നും സമാധാന ചർച്ചകളൊക്കെ നടത്തും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും യുദ്ധങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെ? എന്നാൽ ഈ തത്വം മനസ്സിലാക്കുകയാണെങ്കിൽ എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണെന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണെങ്കിൽ ലോകത്തിൽ ഇങ്ങനെയുള്ള യുദ്ധങ്ങളും മറ്റും അനാവശ്യമായിട്ടുള്ള യുദ്ധങ്ങളൊന്നും വേണ്ടി വരില്ല എന്ന് പ്രഭുപാദർ ലോകത്തിന് തന്നെയുള്ള ഒരു സമാധാന സന്ദേശമാണ് ഭക്താരാമിന് തപസാം സർവ്വലോകമൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാറ്റിന്റെയും നേണ്ടാവ് ഉടമ എന്ന് പറയുന്നത്, ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ്, പരമാസ്വാദകൻ. ഇപ്പൊ പറയുന്ന വേറൊരു കാര്യം പറയുന്നു, പല ആൾക്കാരും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളായിട്ട് പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അല്ലെ? അവൻ പരോപകാര താല്പര്യം, മനുഷ്യ സ്നേഹവും ലോപകാരിയും ഒക്കെ ആകാൻ ശ്രമിക്കും. അവന്റെ ആളുകൾക്ക് വേണ്ടി, ആളുകളായ മനുഷ്യജീവികൾക്ക് വേണ്ടി ആതുരാലയങ്ങളും പള്ളിക്കൂടങ്ങളൊക്കെ തുറന്നു പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത്തരം ഭൗതിക പ്രവർത്തനങ്ങളാൽ ആർക്കും യഥാർത്ഥ പ്രയോജനം ലഭ്യമാക്കാൻ സാധിക്കാതിനാൽ അവയെല്ലാം മാറിയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഒരു സാമൂഹ്യ സേവന പ്രവർത്തനം എന്ന രീതിയിലാണ് പള്ളിക്കൂടങ്ങളൊക്കെ തുറന്നിരുന്നത്, അല്ലെ? സ്കൂളുകളും കോളേജുകളൊക്കെ തുറന്നു, അല്ലെ? എന്നാൽ ഇന്ന് ഏറ്റവും വലിയ ബിസിനസ്സാണ്, കോടികൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ഇവിടെ. പ്രത്യേകിച്ചും ഇപ്പോഴും നമ്മൾ മംഗലാപുരത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള കുട്ടികളൊക്കെ പഠിക്കാൻ ഇവിടെ വരും, അല്ലെ? ഓരോരോ കുട്ടികളിൽ നിന്നും ലക്ഷങ്ങളും കോടികളൊക്കെ വാങ്ങിച്ചിട്ടാണ് അഡ്മിഷൻ കൊടുക്കുന്നത്, അല്ലെ? അപ്പൊ ഇതൊരു ബിസിനസ്സാണ്, ഏറ്റവും വലിയ ബിസിനസ്സാണ്, അല്ലെ? ആദ്യകാലങ്ങളിൽ ഇതൊരു സാമൂഹ്യ സേവനമായിട്ടാണ് നടത്തുന്നത്, അല്ലെ? എന്നാലും അതും യഥാർത്ഥ പ്രയോജനം നൽകില്ല എന്ന് പറയും. പിന്നെ ഹോസ്പിറ്റലൊക്കെ നിർമ്മിക്കുന്നു, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. എന്താ പറയാ, ഒരേ വ്യക്തിക്ക് തന്നെ വലിയൊരു മദ്യശാലയുണ്ട്, അതിനടുത്ത് തന്നെയായിട്ട് വലിയൊരു ഹോസ്പിറ്റൽ. അവിടെ പോയി മദ്യമൊക്കെ കുടിക്കുക, രോഗിയാവുക, ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവുക. രണ്ടിൽ നിന്നും വരുമാനം അയാൾക്ക് ലഭിക്കും, അല്ലെ? എന്നാൽ പ്രഭുപാദര് നമുക്ക് നൽകുന്നത് ആ ആത്മാവിനും ശരീരത്തിനും ഒക്കെ ഉള്ള എല്ലാ അസുഖങ്ങളും മാറ്റാനായിട്ടുള്ള വഴിയാണ് പറഞ്ഞു തരുന്നത്, അല്ലെ? എന്താണ്? ഭക്തിയുത ഭഗവത് സേവനങ്ങൾ, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഇതൊക്കെ ചെയ്യുന്നു, അല്ലെ? അവര് ചികിത്സിക്കുന്നത് ശരീരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഹോസ്പിറ്റലൊക്കെ കിട്ടുന്നത്, അല്ലെ? എന്നാൽ ആത്മാവിന്റെ ചികിത്സക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ആത്മീയമായിട്ടുള്ള പാത, കൃഷ്ണാബോധം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ അതുകൊണ്ട് തന്നെ അതൊന്നും വലിയ പ്രയോജനം ലഭിക്കില്ല എന്ന് പറയുന്നു. മറ്റുള്ള രീതിയിൽ അങ്ങനെയുള്ള സാമൂഹ്യ സേവന, അല്ലെ? യഥാർത്ഥമായിട്ടുള്ള പരോപകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അല്ലെ? യഥാർത്ഥ പരോപകാരം നൽകുക എന്ന് പറയുന്നത് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകുക എന്നുള്ളതാണ്. അത്തരം ഭൗതിക പ്രവർത്തനങ്ങളാൽ ആർക്കും യഥാർത്ഥ പ്രയോജനം ലഭ്യമാക്കാൻ സാധിക്കാതിനാൽ അവയെല്ലാം മായയാകുന്നു. ഒരുവൻ വാസ്തവത്തിൽ തന്റെ സഹോദരനായ മനുഷ്യജീവിക്ക് പ്രയോജനം ചെയ്യാൻ കാക്ഷിക്കുന്നുണ്ടെങ്കിൽ അവനെന്റെ ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണാബോധം ഉണർത്തുകയാണ് വേണ്ടത്. പ്രതിബുദ്ധാവസ്ഥയാണ് കൃഷ്ണാബോധം, പരിശുദ്ധമായ അവബോധം. ഒരാള് യഥാർത്ഥത്തിൽ വേറൊരാളെ സഹായിക്കണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? അവർക്കും കൃഷ്ണാബോധം നൽകുക, അവരെയും കൊണ്ടും ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അവരെ കൊണ്ട് പ്രഭുപാദരുടെ ബുക്സ് ഒക്കെ കൊടുത്തിട്ട് അവരെ കൊണ്ട് വായിപ്പിക്കുക. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ചെയ്യാൻ പറ്റുന്ന പരോപകാരം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിനൊരു ലിമിറ്റ് ഉണ്ട്, അല്ലെ? വീണ്ടും ഇവിടെ ബദ്ധജീവാത്മാവായിട്ട് അയാൾ വീണ്ടും ഇവിടെ ജനിക്കേണ്ടതായിട്ട് വരും, അല്ലെ? 26-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ആത്മാരാമനായ ഒരു വ്യക്തി പരമോന്നതന്റെ സത്യം അറിവുള്ളതിനാലും അവന്റെ മനസ്സ് സദാ പരമദിവ്യപുരുഷനായ ഭഗവാനിൽ മുഴുകിയിരിക്കുന്നതിനാലും അവൻ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതനായാൽ പോലും ഭൗതിക പ്രകൃതിയുടെ സ്വാധീനം അവന് ഉപദ്രവം ഉണ്ടാക്കില്ലായിരുന്നു, അല്ലെ? ആത്മാരാമൻ എന്നുള്ള വീടിന് ശ്രീ ചൈതന്യ മഹാപ്രഭു ചൈതന്യ ചരിതാമത്തിൽ വലിയ വിശദീകരണം നൽകുന്നുണ്ട്, അല്ലെ? ഇപ്പൊ ആത്മാരാമൻ എന്നുള്ളത് പറയുന്നു സദാസമയവും ഭഗവാന്റെ സേവനങ്ങളുടെ മനസ്സുറപ്പിച്ചിട്ടുള്ളവൻ എന്ന് കപിലദേവൻ ഇവിടെ പറയുന്നത്. കപില ഭഗവാൻ പറയുന്നു, മൈ മാനസം അഥവാ പരമദിവ്യപുരുഷനായ ഭഗവാൻ സദാ മനസ്സിലുള്ളവൻ ഒരുവൻ ആത്മാരാമൻ അല്ലെങ്കിൽ വിദിത തത്വാൻ എന്ന് വിളിക്കപ്പെടുമെന്ന് കപില ഭഗവാൻ പറയുന്നു.
ഇവിടെ പ്രഭുപാദര് 2 ഉദാഹരണങ്ങളും പറയുന്നു. ഒരു ഭൗതികവാദി വലിയ ഒരു ബിൽഡിംഗ് എടുക്കുന്നു, അല്ലെ? വലിയൊരു ബിൽഡിംഗ് കെട്ടിപ്പൊക്കുന്നു, അമ്പരചുംബിയായിട്ടുള്ള ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നു. അതേപോലെ ഒരു ഭക്തൻ ഭഗവാന് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രവും നിർമ്മിക്കുന്നു, അല്ലെ? രണ്ടും നിർമ്മിക്കുന്നത് കല്ലും സിമെന്റും പൂഴിയും മരവും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്, ഒരേ വസ്തുക്കൾ കൊണ്ട് തന്നെയാണ് 2 ബിൽഡിങ്ങും നിർമ്മിക്കുന്നത്, അല്ലെ? എന്നാൽ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, അല്ലെ? നിർമ്മിക്കുന്ന വസ്തുക്കളൊക്കെ ഒന്നും തന്നെയാണ്. ഒന്ന്, ആ ഭൗതികവാദി നിർമ്മിക്കുന്നത് സ്വന്തമായിട്ട് ആനന്ദിക്കുന്നതിന് സന്തോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബിൽഡിംഗ് എടുക്കുന്നു. എന്നാൽ ആ ഭക്തൻ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് അമ്പലം കെട്ടുന്നു, അല്ലെ? അമ്പലം നിർമ്മിക്കുന്നു. ഭൗതികവാദി അവന്റെ ശരീരവുമായി ബന്ധപ്പെട്ട സ്വസംതൃപ്തിക്ക് വേണ്ടി അമ്പരചുംബി നിർമ്മിക്കുമ്പോൾ ഭക്തൻ പരമാത്മാവിനെ പരമദിവ്യ പുരുഷൻ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുവാനുള്ള ശ്രമത്തിൽ ക്ഷേത്രം നിർമ്മിക്കുന്നു. ഇരുവരും ഭൗതികതയോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് മുഴുകുന്നതെങ്കിൽ പോലും ഭക്തൻ സ്വതന്ത്രനും ഭൗതികവാദി ബദ്ധനുമാകുന്നു. എന്തുകൊണ്ടെന്നാണ് ഇങ്ങനെ? എന്നാൽ ക്ഷേത്രം നിർമ്മിക്കുന്ന ഭക്തൻ അവന്റെ മനസ്സ് പരമദിവ്യ പുരുഷനായ ഭഗവാനിൽ ഉറപ്പിച്ചിരുമ്പോൾ അമ്പരചുംബി നിർമ്മിക്കുന്ന അഭക്തനായ വ്യക്തി സ്വന്തം ഇന്ദ്രിയാസ്വാദനത്തിലാണ് മനസ്സുറപ്പിക്കുന്നത്. ഭൗതിക ആസ്വാദനത്തിൽ പോലും ഭൗതിക അസ്തിത്വത്തിൽ പോലും എന്ത് കർമ്മം അനുഷ്ഠിക്കുമ്പോഴും ഒരുവനെ അവന്റെ മനസ്സ് പരമദിവ്യ പുരുഷന്റെ പാദപങ്കജങ്ങളിൽ ദൃഢമാക്കാൻ കഴിഞ്ഞാൽ അവൻ കുരുക്കിൽ അകപ്പെടുകയോ ബദ്ധനായി ഭവിക്കുകയോ ഇല്ല. ഭക്തിത സേവന പ്രവർത്തകൻ പരിപൂർണ കൃഷ്ണാബോധത്തിലല്ല ഇപ്പോഴും ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ നിന്നും സ്വതന്ത്രനായിരിക്കും. രണ്ടാളും ചെയ്യുന്ന ബിൽഡിംഗ് നിർമ്മിക്കുകയാണെങ്കിലും ഭക്തൻ ഭഗവാന് വേണ്ടി ക്ഷേത്രം നിർമ്മിക്കുന്നു, അല്ലെ? ശാസ്ത്രങ്ങളിലൊക്കെ പറയുന്നു, ആരാണോ ഭഗവാന് വേണ്ടി ക്ഷേത്രം നിർമ്മിക്കുന്നവർ അവർക്ക് ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ ചിന്താമണിക്കല്ലുകൾ കൊണ്ടുള്ള കൊട്ടാരങ്ങൾ നിർമ്മിക്കും, അല്ലെ? ചിന്താമണിക്കല്ലി അതുകൊണ്ട് സ്പർശിച്ചാല് സ്വർണമായി തീരും, അല്ലെ? അങ്ങനെയുള്ള സ്വർണ്ണ കൊട്ടാരങ്ങൾ ഭഗവാൻ അങ്ങനെയുള്ള ഭക്തന് വേണ്ടിയിട്ടാക്കുന്നു, അല്ലെ? വലിയൊരു ബിൽഡിംഗ് എടുക്കുന്ന ഇപ്പം എന്താണ് എല്ലാ ലോകത്തിലും മുഴുവൻ, അല്ലെ? വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെ നിർമ്മിച്ചിട്ട് വിൽക്കുകയാണ് പലരുടെ ബിസിനസ്സുകാരുടെ ഒക്കെ പണി, അല്ലെ? അനേകം ആൾക്കാരുടെ പാവങ്ങളൊക്കെ അദ്ദേഹം ഏറ്റെടുക്കും, അല്ലെ? പലതരത്തിലുള്ള അധർമ്മങ്ങളൊക്കെ നടക്കുമ്പോൾ അതിന്റെയൊക്കെ ഉത്തരവാദിത്തമാർക്കാണ്? ഇത് നിർമ്മിച്ചിട്ട് അതിന് സാഹചര്യം ഉണ്ടാക്കിയ ആൾക്കും അതിന്റെ ഒരു പാപത്തിന്റെ പങ്ക് ലഭിക്കും, അല്ലെ? അപ്പൊ അങ്ങനെ എല്ലാ തരത്തിലും തന്റെ സംതൃപ്തിക്കായിട്ട് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ബിൽഡിങ്ങുകളൊക്കെ, അല്ലെ? ചില വലിയ കോടീശ്വരന്മാരൊക്കെ അവർക്ക് അവരെ വീടായിട്ട് തന്നെ വലിയ എത്രയോ നിലകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അല്ലെ? അപ്പോ ഇത് ഈ ശരീരമായി ബന്ധപ്പെട്ട സമയം വരെയേ ഉള്ളൂ, അല്ലെ? അദ്ദേഹത്തിന്റെയും ശരീരത്തിൽ നിന്നും ആത്മാവ് പോയാൽ അതിന് യാതൊരു മൂല്യവുമില്ല, അല്ലെ? അദ്ദേഹത്തിന്റെ ആ ശരീരം നശിക്കുന്നതാണ്, അല്ലെ? അപ്പൊ ശരീരമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ആത്മാരാമന്മാർ ഭഗവാന് സേവനത്തിനായിട്ട് മനസ്സുറപ്പിച്ചിരിക്കുന്നു. അവർ ആത്മാവിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്നു. ഭൗതികവാദി അദ്ദേഹം വലിയ വലിയ കെട്ടിടങ്ങളും മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള ഇതൊക്കെ ആക്കിയിട്ട് സന്തോഷിക്കാം ആനന്ദിക്കാം എന്ന് കരുതുന്നത്. എന്നാൽ യഥാർത്ഥ സന്തോഷം അതിൽ നിന്നും ലഭിക്കില്ല. യഥാർത്ഥ സന്തോഷം ഭഗവാനെ സംതൃപ്തനാക്കുമ്പോൾ മാത്രമേ ലഭിക്കൂ, അല്ലെ? ഭഗവാന്റേതാണ് ഇതൊക്കെ, ഭഗവാന്റേതാണ്, ഭഗവാനെയാണ് സന്തോഷിപ്പിക്കേണ്ടത്, അല്ലെ? അങ്ങനെ ഭഗവാൻ സന്തോഷനായാൽ സർവവും സന്തോഷമാകും, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള ആ ഭൗതിക മാലിന്യങ്ങളും ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞു. ഭൗതികമായിട്ടുള്ള കാര്യം തന്നെയാണ് ഒരു ബിൽഡിംഗ് എടുക്കുക എന്നുള്ളത്. അത് കൃഷ്ണന് വേണ്ടിയുള്ള ക്ഷേത്രമാവുമ്പോൾ, അല്ലെ, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാന് വേണ്ടിയിട്ടുള്ളത്, അല്ലെ? അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഭഗവത് കാരുണ്യമെല്ലാം ലഭിക്കും, അല്ലെ? രാധാഗോവിന്ദിന് വേണ്ടിയിട്ട് വലിയൊരു ക്ഷേത്രം നിങ്ങളുടെ ഭക്തന്മാരുടെ ഒക്കെ ആ സഹായം കൊണ്ട്, അല്ലെ, ധാരാളം ആൾക്കാരെല്ലാം ലക്ഷ്മിയൊക്കെ സഹായിച്ച് ഭഗവാന് വേണ്ടിയിട്ട് മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം നിർമ്മിച്ചു, അല്ലെ? ഇവിടെ രാധാഗോവിന്ദിന് വേണ്ടിയിട്ട്. അതിന് പണിയൊക്കെ പൂർത്തിയാവാറായി, കുറച്ചുകൂടി പണികളൊക്കെ പൂർത്തിയാവാൻ, അല്ലെ? അപ്പൊ അതെന്താണ്? ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ട് എല്ലാവരും ഭക്തന്മാരൊക്കെ ആഗ്രഹിക്കുന്നു, അല്ലെ? ഭഗവാൻ നല്ല സന്തോഷവാനായിരിക്കണം, ഭഗവാൻ നല്ല സുന്ദരമായിട്ടുള്ള ക്ഷേത്രത്തില് വസിക്കണമെന്ന്, അല്ലെ? ഓക്കെ, ഹരിബോൾ, ഹരേ കൃഷ്ണ. ബാക്കി ഭാഗങ്ങളിൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. എല്ലാവർക്കും നന്ദി. പഞ്ചകൽപതരുപശ്യ പ്രഭാസിന്ദുഭ്യ പ്രധാനം പാവനത്തെ വൈഷ്ണവേഭ്യോ അനന്തപുര വൈഷ്ണവന്ദുക്കേ ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യർത്താം.
ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. ടെമ്പിളിലെ അതിൽ കൃഷ്ണദാസ് പ്രവചനമായ പോലുള്ള പ്രഭുവിന്റെ ക്ലാസ് നടക്കുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. പറ്റുന്നവരൊക്കെ അതിലും പങ്കെടുക്കുക. ഹരേ കൃഷ്ണ.